ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, प्रणाम माताजी. हरे कृष्ण माताजी, प्रणाम हरे माताजी. कृष्ण माताजी प्रणाम. हरे कृष्ण. हरे कृष्ण माताजी प्रणामम. हरे कृष्ण माताजी प्रणाम. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः. चैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं ददाति स्वपदान्तिकम्. वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरोन् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च हे कृष्णकरुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्ता राधाकान्ता नमोऽस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने नमाचार्यपादाय नित्याय कृपप्रदायिने गौरगदादामधाय नगरग्रामधारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वती देवे गौरचारिणे निर्विशेषाधिकारिणे पाश्चात्यदेशतारिणे श्रीकृष्ण चैतन्य नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ओम नमो भगवते वासुदेवाय. भगवते वासुदेवाय. ओम नमो भगवते വാസുദേവായ. ശ്രീ ശ്രീരാധ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? ഹരേ കൃഷ്ണ. ഓർമ്മയില്ല ആർക്കും? 12ാമത്തെ അധ്യായം ഭക്തി യോഗത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? ഭക്തന്റെ ക്വാളിറ്റീസ് പറഞ്ഞില്ലേ? ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതെയും ആരിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെയും നമ്മള് എല്ലാ സുഖത്തിലും ദുഃഖത്തിലും എല്ലാ ഇതിലും സമചിത്തരായിട്ട് ആരാണോ ഇരിക്കുന്നത് അങ്ങനെയുള്ളവര് എന്റെ പരമഭക്തരായിരിക്കുമെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ഭക്തന്റെ ഒരുപാട് ക്വാളിറ്റീസ് പറഞ്ഞു. ഭഗവാനിലേക്ക് എത്താൻ ഭക്തി ചെയ്യാനായിട്ട് ഭഗവാൻ കുറെ മാർഗങ്ങളും പറഞ്ഞു കൊടുത്തു അല്ലേ? സാധന ഭക്തി വഴി ചെയ്യാം. നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമില്ലെങ്കിലും അത് പാലിച്ചു കൊണ്ടുവന്ന ക്രമേണ ഗ്രാജുവലി നമ്മൾ അങ്ങനെ ആ ഭക്തിയിലേക്ക് എത്തും. അത് പറഞ്ഞു. അതല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാം, ഭഗവാന് വേണ്ടി ഡൊണേഷൻ ചെയ്യാം, ടെമ്പിൾ കൺസ്ട്രക്ഷനും അല്ലെങ്കിൽ ബുക്ക് പബ്ലിഷ് ചെയ്യാനും അങ്ങനെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ കുറെ മാർഗങ്ങളും ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ? ഈ ഭക്തിയുത സേവനത്തിലൂടെ എത്താൻ പറ്റും, ഭഗവാനിൽ എത്താൻ പറ്റും. ഭക്തി സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ആ ഭക്തിയിലേക്ക് നമ്മൾ എത്തണം. അതിനുള്ള ഓരോ പടികളാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ചെയ്ത് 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 നമുക്ക് ഭക്തിയിലേക്ക് എത്താം. ഭക്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഭഗവാനിലേക്ക് എത്തും. അപ്പൊ നമ്മൾ പറഞ്ഞു ആദ്യത്തെ 6 അധ്യായം എന്താ പറഞ്ഞത്? കർമ്മയോഗം. പിന്നത്തെ അത് കഴിഞ്ഞിട്ട് വരുന്ന 6 അധ്യായങ്ങള് ഭക്തിയോഗം. അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം. അപ്പൊ 13 തൊട്ട് 18 വരെയുള്ള അധ്യായങ്ങൾ പറയുന്നത് ജ്ഞാനയോഗം. അപ്പൊ ഇന്നത്തെ അധ്യായത്തിന്റെ പേര് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ വീണ്ടും ഭഗവാന്റെ അടുത്ത് സംശയങ്ങൾ ചോദിക്കുകയാണ്. ഭഗവാൻ ഭക്തിയോഗത്തെ പറ്റി പറഞ്ഞു, ഭഗവാനിലേക്ക് എത്തുന്ന വഴികളും എല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവിടെയും അർജുനന്റെ സംശയം അവസാനിക്കുന്നില്ല.
അപ്പൊ അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്, കൃഷ്ണ എനിക്ക് പ്രകൃതി എന്താണെന്ന് അറിയണം, പുരുഷൻ എന്താണെന്ന് അറിയണം, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, അതായത് ജ്ഞേയം, ഇതൊക്കെ എന്താണെന്ന് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ ഭഗവാൻ ഉത്തരം പറഞ്ഞു, അർജുനന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു, എന്താണ് ക്ഷേത്രം എന്ന് പറയുന്നത്? ഈ ശരീരം. ഇതം ശരീരം കൗന്ദേയ. ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതദ്ധ്യോ വേതി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്ധിതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പൊ ഈ നമ്മുടെ ഈ ശരീരം, ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഭദ്രായിട്ട് ജീവിക്കുകയാണ് അല്ലെ. ഈ ഭൗതിക ലോകത്ത് തന്നെ വീണ്ടും ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും അങ്ങനെ ഇതിൽ തന്നെ നമ്മൾ ഭദ്രായിട്ട് ജീവിക്കുകയാണ്. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനരാണ് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് എപ്പോ ജനിച്ചു വീഴുന്നോ അപ്പൊ ഈ പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കും. പിന്നെ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കർമ്മം ചെയ്യുക. അപ്പൊ ഇവിടെ എന്താണ്? നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാൻ പറയുന്നുണ്ട്. ദുഃഖാലയം അശാശ്വതം. ദുഃഖാലയമാണ് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. പക്ഷെ നമുക്കറിയുന്നില്ല, നമുക്ക് ഈ ഭൗതിക പ്രകൃതിനെ കീഴടക്കാനും ഭൗതിക പ്രകൃതിക്ക് മേലെ ആധിപത്യം സ്ഥാപിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം, നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും, ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം പുറത്തു കടക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടോ? നമ്മൾ അതിനെ ശ്രമിക്കുന്നില്ല. അതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നേ? ഇവിടെ തന്നെ ഈ ഭൗതിക ലോകത്ത് കുറെ കഷ്ടപ്പാടുണ്ടെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാന് സേവനം ചെയ്ത് ഈ ഭൗതിക ലോകത്തുനിന്ന് നമുക്ക് രക്ഷപ്പെടാം. പക്ഷെ അതിന് നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ വീണ്ടും വീണ്ടും വരികയാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് വീണ്ടും വരുമ്പോ നമുക്ക് നമ്മുടെ കർമ്മം അനുസരിച്ചിട്ട് ആ കർമ്മം അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട്, അത് പുണ്യായിരിക്കാം പാപമായിരിക്കാം, പക്ഷെ എന്തായാലും ആ ഫലം അനുഭവിക്കാനായിട്ട് നമ്മള് ഒരു ശരീരം എടുക്കണം അല്ലെ. ആ ശരീരം എടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ കർമ്മം അനുഭവിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ആരായിരിക്കുന്നത്? ഭഗവാനാണ് അല്ലെ. നമ്മുടെ ശരീരത്തില് ഭഗവാന്റെ അംശമായ ജീവാത്മാവ് ഉണ്ട്. ജീവാത്മാവ് മാത്രാണോ? അല്ല, പരമാത്മാവും ഉണ്ട്. അപ്പൊ ഭഗവാൻ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ഭഗവാന്റെ പരമാത്മാവിന്റെ അംശമായ ജീവാത്മാവും പരമാത്മാവും നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പൊ എവിടെ ഇരിക്കുന്നത്? ഭഗവാൻ നമ്മുടെ ഹൃദയത്തില്. ആ ഹൃദയത്തില് നമ്മുടെ ഏത് ശരീരത്തിലാണോ ഭഗവാൻ ഇരിക്കുന്നത്, ഭഗവാൻ ഇരിക്കുന്ന ആ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. അപ്പൊ അർജുനൻ ചോദിച്ചു, കൃഷ്ണ എന്താണ് ക്ഷേത്രം? അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം. ഭഗവാൻ ഇരിക്കുന്ന ഭഗവാൻ വസിക്കുന്ന നമ്മുടെ ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി എന്താണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്? ഈ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ആ ക്ഷേത്രത്തിന് ചൈതന്യം, ജീവചൈതന്യം വേണം അല്ലെ. ആ ജീവചൈതന്യം ആ ക്ഷേത്രത്തിന് ആരാണോ നൽകുന്നത്, അതാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിന് ചൈതന്യം നൽകുന്നത് ആരാ? നമ്മുടെ ശരീരത്തിന് ചൈതന്യം നൽകുന്നത്? ഭഗവാൻ. ഭഗവാൻ. എങ്ങനെ? ആത്മാവ്, പരമാത്മരൂപത്തിൽ. ജീവാത്മാവും പരമാത്മാവും നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നുണ്ട്. അപ്പൊ ഒരു ശരീരത്തിന്റെ ഓണർ ആരാ? പരമാത്മാവ് എല്ലാ ശരീരത്തിലും ഉണ്ട്. ഒരു ജീവാത്മാവ്. ഇപ്പൊ നമ്മുടെ ഒരാളുടെ ശരീരം നോക്കുകയാണെങ്കിൽ ആ ശരീരത്തിന്റെ ആരാണ്? ജീവാത്മാവ്. അപ്പൊ ആ ജീവാത്മാവാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നു. ഇനി വരുന്ന ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയാൻ പോകുന്നുണ്ട്, ആ ജീവാത്മാവ് മാത്രമല്ല പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഇതിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഈ ശരീരമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിനെ അറിയുന്ന ഇപ്പൊ നമ്മുടെ ശരീരത്തെ അറിയുന്നത് ആരാ? നമ്മുടെ ജീവാത്മാവിനെ. ഓരോ ശരീരത്തെയും അറിയുന്നത് ആ ശരീരത്തിൽ വസിക്കുന്ന ജീവാത്മാവിനാണ്. പരമാത്മാവിനെ എല്ലാ ശരീരത്തെയും പറ്റി അറിയാം. പക്ഷെ ജീവാത്മാവിനെ ഏത് ശരീരത്തിലാണോ വസിക്കുന്നത് ആ ശരീരത്തെ മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് ആ ശരീരമാണ് ക്ഷേത്രം. ആ ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നമുക്ക് കർമ്മത്തിനനുസരിച്ചിട്ട് ഫലം അനുഭവിക്കണം. അതിനുള്ള നമ്മുടെ ആ കർമ്മവേദിയാണ് ഈ ശരീരം. ആ ഫലം അനുഭവിക്കാൻ വേണ്ടി നമുക്ക്
കിട്ടുന്നതാണ് ഈ ശരീരം. ഈ ശരീരം വെച്ചിട്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്ക് ഒരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പൊ ആ കർമ്മവേദി, കർമ്മം അനുഭവിക്കാനുള്ള ആ കർമ്മവേദിയാണ് ശരീരം. ഇത് രണ്ട് പക്ഷികൾ ഇരിക്കുന്ന കാണാം. ഇതിൽ ഒരു പക്ഷി എന്താ ചെയ്യുന്നത്? ആ മരത്തിൽ ഇരുന്നിട്ട് അതിലെ ഫലങ്ങളൊക്കെ ആസ്വദിക്കാണ്. അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിന്റെ ഫലം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റേ പക്ഷി എന്താ ചെയ്യുന്നത്? ആ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ പക്ഷി എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിനെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷിയാണ് ജീവാത്മാവ്. മറ്റേ നോക്കിക്കൊണ്ടിരിക്കുന്ന പക്ഷിയോ പരമാത്മാവ്. പരമാത്മാവ് എന്താ ചെയ്യുന്നത്? ആ ജീവൻ, ആ ശരീരം, ആ ജീവാത്മാവ് എന്ത് ചെയ്യുന്നു അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ആ കർമ്മത്തിനനുസരിച്ചിട്ടാണ് ഫലം കൊടുക്കുന്നത്. അപ്പൊ പരമാത്മാവിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഉപദ്രഷ്ടാനുമന്താച്ച, അതായത് എന്ത് ചെയ്യുന്നോ അത് ജീവാത്മാവിന്റെ കർമ്മങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാനെ 3 തരത്തിൽ സാക്ഷാത്കരിക്കാന്ന്. അത് ഏതൊക്കെയായിരുന്നു? ഭഗവാനെ എങ്ങനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുക? 3 തരത്തില് നമ്മൾ കുറെ വട്ടം പറഞ്ഞിട്ടുണ്ട്. നാമജപത്തിലൂടെ ഭഗവാൻ 3 തരത്തില് സാക്ഷാത്കരിക്കാൻ ഏതൊക്കെ രൂപത്തില്? ശ്രവണം, കീർത്തനം, അതാണ്. അല്ല, ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. പരമാത്മാ സാക്ഷാത്കാരം, ഭഗവാൻ. അങ്ങനെ 3 തരത്തിൽ സാക്ഷാത്കരിക്കാം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത്തജ്ഞാനം മധം മമ. ഹേ ഭാരതവംശജ, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞു ജീവാത്മാവാണ് ക്ഷേത്രജ്ഞനെന്ന്. അപ്പൊ ഈ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, ഹേ അർജുന, സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും, ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്. അതുപോലെ സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഞാനും ക്ഷേത്രജ്ഞൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ജീവാത്മാവ് മാത്രമല്ല, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പിന്നെ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. അപ്പൊ അർജുനൻ ചോദിച്ചു അല്ലെ, എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയാണ്, എന്താണ് ജ്ഞാനം? ഈ ശരീരമാകുന്ന ക്ഷേത്രം, അതായത് നമ്മുടെ ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചുമുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഭൗതികമായി നേടുന്ന ആ അറിവ്, ആ വിദ്യാഭ്യാസം, അതിനെയല്ല ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം എന്താണ്, നമ്മൾ എവിടെ നിന്ന് വരുന്നത്, നമ്മുടെ ശരീരമാണോ അതോ ശരീരമല്ലേ? അപ്പൊ നമുക്കറിയാം, അല്ല, നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. കാരണം ശരീരം നശിക്കുന്നതാണ്, ആത്മാവിന് നാശമില്ല, അത് ഭഗവാന്റെ അംശമാണ്. നമ്മൾ എവിടുന്നാ വന്നത്? നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്നാണ് വന്നത്. നമ്മൾ തിരിച്ചും അങ്ങോട്ട് തന്നെ പോണം. ഇതൊക്കെ ഇതിനെ കുറിച്ചുള്ള, ഈ ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള ആ ജ്ഞാനം, ആ അറിവ്, അതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ എല്ലാ ജീവജാലങ്ങളെ കുറിച്ചും, എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിൽ ഭഗവാനുണ്ട്. അപ്പൊ ആ ഭഗവാനെ എല്ലാ ശരീരത്തെ കുറിച്ചും അറിയാം. പക്ഷെ ജീവാത്മാവിനെ ഒരു ശരീരത്തെ കുറിച്ച്, ആ സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. എന്നാൽ പരമാത്മാവിനോ എല്ലാ ജീവാത്മാക്കളെയും കുറിച്ച് ഭഗവാൻ അറിയാം. പരമാത്മാവാകുന്ന ഭഗവാൻ അറിയാം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തിന്റെ ഘടനയെ പറ്റിയിട്ടാണ് പറയുന്നത്. 5 മഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും, പിന്നെ മനസ്സ്, ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങള്, രാഗദ്വേഷം, സുഖം, ദുഃഖം, സമദൃഷ്ടി, ജീവലക്ഷണം, ദൃഢവിശ്വാസം, ഇതിനൊക്കെ
ക്ഷേത്രമായിട്ടോ അതല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളൊക്കെ ആയിട്ടോ പറയുന്നുണ്ട്. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങള്. അപ്പൊ എന്തുകൊണ്ടൊക്കെയാണ് ഈ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? ആദ്യം 5 പഞ്ചമഹാഭൂതങ്ങള്, പിന്നെ ഇന്ദ്രിയങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്, 5 കർമ്മേന്ദ്രിയങ്ങളുണ്ട്, അങ്ങനെ 10 ഇന്ദ്രിയങ്ങള്. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ, ഈ ഓരോ ഇന്ദ്രിയങ്ങൾക്കും വിഷയീഭവിക്കുന്നത് ആ രൂപം, സ്പർശം, രസം, ഗന്ധം, അങ്ങനെ 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. പിന്നെ മനസ്സ്, പിന്നെ ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ അവ്യക്തത എന്ന് പറയുന്നത്. അവ്യക്ത എന്ന് പറഞ്ഞാല് പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ, അതായത് ഈ ത്രിഗുണങ്ങള് പാകമാകാത്ത അവസ്ഥ, അതായത് ത്രിഗുണങ്ങള് പ്രവർത്തിക്കുന്നതിന് മുമ്പുള്ള ആ അവസ്ഥയുണ്ടല്ലോ, ഈ നമ്മളെ ത്രിഗുണാതീതമാകുന്നതിന് മുമ്പ് അതിന് ഇതൊരു വരുന്നതിന് മുമ്പുള്ള തൊട്ട് മുമ്പുള്ള ആ ഒരു അവസ്ഥയില്, ഇപ്പൊ മുട്ടയിന്ന് കുഞ്ഞ് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ഒരവസ്ഥ, അങ്ങനെ നമ്മൾ പറയില്ലേ, ആ അവസ്ഥയാണ് അവ്യക്തത എന്ന് പറയുന്നത്. അങ്ങനെ ഇതെല്ലാം ചേർന്നിട്ടുള്ള 24 ഘടകങ്ങൾ, ഈ 24 ഘടകങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം, നമ്മുടെ ഓരോരുത്തരുടെയും ഈ ഭൗതിക ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ആണ് ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പൊ 5 പഞ്ചമഹാഭൂതങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അവ്യക്തത. ഇങ്ങനെ 24 ഘടകങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നു ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാൻ പറയാണ് എന്തൊക്കെയാണ് ജ്ഞാനം, ഏതൊക്കെ ഗുണങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു 20 തരം ജ്ഞാനത്തെ പറ്റി ഭഗവാൻ പറയുന്നുണ്ട്. അതിലൊന്നാണ് വിനയം. വിനയം എന്ന് വെച്ചാല് നമുക്ക് എല്ലാവരോടും ബഹുമാനം ഉണ്ടായിരിക്കണം. അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് അറിവ് വർദ്ധിക്കുമ്പോ ചിലവർക്ക് അഹങ്കാരവും വരിക, പക്ഷെ അത് പാടില്ല. നമ്മൾ എത്ര ഉയരം പോകുന്നതിനനുസരിച്ച് നമ്മൾ താഴ്ന്നു വരണം. അതാണ് വിനയം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരോടും ബഹുമാനം ഉണ്ടായിരിക്കണം, എല്ലാവരും നമ്മൾ ബഹുമാനിക്കണം. നമ്മുടെക്കാളും താഴ്ന്നവരാണെങ്കിലും അവരെ നമ്മൾ ബഹുമാനിക്കണം. അതിനാണ് വിനയം എന്ന് പറയുന്നത്. താണ നിലത്തെ നീരോടു, ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ ഇല്ലേ? അതുപോലെ. പിന്നെ ഗർവില്ലായ്മ, അതായത് ഞാൻ ഈ ശരീരമല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീര സംബന്ധിയായിട്ടുള്ള സുഖം, ദുഃഖം, മാനം, അപമാനം, നിന്ദ, സ്തുതി, അങ്ങനത്തെ അതൊന്നും ഉണ്ടായിരിക്കില്ല. അതാണ് അഹം എന്ന ഭാവം, അത് ഇല്ലാത്ത അവസ്ഥ. പിന്നെ അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല, പരദ്രോഹം ചെയ്യാൻ പാടില്ല. അത് മാത്രല്ല നമുക്കറിയുന്ന ജ്ഞാനം, അതായത് ഭഗവാനിലേക്ക് എത്താനുള്ള വഴി എന്താണെന്ന് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതും അഹിംസയാണ് എന്നാണ് ശ്രീല പ്രഭുപാദര് പറയാറുള്ളത്. അപ്പൊ അഹിംസ മറ്റുള്ളവരെ ദ്രോഹിക്കലും മാത്രല്ല, ഭഗവാനിലേക്ക് എത്താനുള്ള വഴി നമുക്ക് അറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് അഹിംസയാണെന്ന് പറയും. പിന്നെ ക്ഷമ. നമ്മളെ ആര് കുറ്റപ്പെടുത്തുവോ, ആര് നിന്ദിക്കുകയോ, വഴക്കു പറയോ, അതല്ലെങ്കിൽ എങ്ങനെ വേദനിപ്പിക്കുകയോ, എന്തൊക്കെ ചെയ്താലും നമ്മൾ അവരോട് ക്ഷമിക്കണം. അവരോട് പ്രതികാരം ചെയ്യാനായിട്ട് നിൽക്കാൻ പാടില്ല, അവരോട് ക്ഷമിക്കണം. അതൊരു നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ലാളിത്യം, അതായത് സിംപ്ലിസിറ്റി. ശത്രു ആണെങ്കിൽ പോലും ഒരു സത്യം നമ്മള് ശത്രുക്കളാണ് ആണെങ്കിലും ശത്രുവിനോട് പോലും നമ്മള് സത്യം പറയാനായിട്ട് മടിയില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിരിക്കണം. പിന്നെ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ, അതായത് വെറും ഒരു ഗുരുവിനെയല്ല, യഥാർത്ഥ ആത്മീയ ഗുരുവിനെ. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം? ഗുരു ഏതെങ്കിലും ഗുരു ശിഷ്യ പരമ്പര വഴി വന്നിട്ടുള്ള ആളായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു യഥാർത്ഥ ഗുരുവിനെ നമ്മൾ സമീപിക്കണം. ഗുരുവിനെ സമീപിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആ ഗുരുവിൽ നിന്ന് നമുക്ക് ജ്ഞാനം നേടാം. ആ ഗുരുവിനെ നമ്മൾ സേവനം ചെയ്യണം. ഗുരു വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഗുരുവിനെ സേവനം ചെയ്യണം. അങ്ങനെ ആ ഗുരുവിൽ നിന്ന് നമുക്ക് ജ്ഞാനം ലഭിക്കും. ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ച സമയത്ത് അദ്ദേഹത്തിന് ഗുരു ഉണ്ടായിരുന്നു ഇല്ലേ? ആരായിരുന്നു കൃഷ്ണന്റെ ഗുരു? സന്ദീപനി മഹർഷി. അപ്പൊ ഭഗവാന് ഗുരുവിന്റെ ആവശ്യമുണ്ടോ? സത്യത്തില് ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല. എന്നാലും അദ്ദേഹം ഒരു ഗുരുവിനെ സ്വീകരിച്ചു. അപ്പൊ അത് നമുക്ക് കാണിച്ചു തരികയാണ്. ഈ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗുരു വേണം എന്ന് അദ്ദേഹം കാണിച്ചു തരുന്നതാണ്. അതുപോലെ നമ്മളും ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം. ആത്മീയ ഗുരുവിൽ കൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ശുചിത്വം.
രണ്ടു നേരം കുളിക്കുക. നമുക്ക് രണ്ടു നേരം കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാഹ്യമായിട്ടുള്ള അഴുക്കൊക്കെ പോകും നമ്മുടെ ശരീരത്തില്. പക്ഷെ നമുക്ക് ആന്തരിക ശുദ്ധി വേണമെങ്കിൽ എന്ത് വേണം? അതിന് നമ്മൾ നാമം ജപിക്കണം. അങ്ങനെ നാമം ജപിച്ച് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കണം. പിന്നെ സ്ഥൈര്യം, അതായത് ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. പിന്നെ ആത്മസംയമനം, അതായത് ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നത് എന്താണോ അതിനൊന്നും സ്വീകരിക്കരുത്. അതൊന്നും എനിക്ക് വേണ്ട, ഇതെന്റെ ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സമാണെങ്കിൽ ഞാൻ ഇതിനെ ഉപേക്ഷിക്കണം. അങ്ങനെ നമ്മൾ അതിനെ ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയണം. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾക്ക് പിന്നാലെ പോവല്ലേ. പക്ഷെ നമ്മൾ അതിന് പിന്നാലെ പോകാൻ പാടില്ല. നമ്മൾ ആ ഇന്ദ്രിയങ്ങളെ ആ വിഷയങ്ങളിലേക്ക് പിന്നാലെ പോകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരണം. പണിപ്പെട്ട് അതിനെ തിരിച്ചു കൊണ്ടുവരണം. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. പിന്നെ മിഥ്യാഹങ്കാരം ഇല്ലായ്മ, അതായത് ഞാൻ ശരീരമാണ് എന്നുള്ള ചിന്തയാണ് മിഥ്യാഹങ്കാരം. ആ മിഥ്യാഹങ്കാരം ഇല്ലായ്മ, അതായത് ഞാൻ ശരീരമല്ല എന്ന തിരിച്ചറിവ്. പിന്നെ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. അപ്പൊ നമുക്ക് ഗർഭത്തിലിരിക്കുന്ന ആ സമയം തൊട്ട് തന്നെ നമ്മൾ ഒരുപാട് വേദനകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. ഗർഭത്തിലിരിക്കുമ്പോ തന്നെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ആ 10 മാസം നമ്മളൊരു അമ്മയുടെ വയറ്റിൽ കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നാലോ അവിടെയും നമുക്ക് വിഷമങ്ങൾ അല്ലേ. ജന്മ, മൃത്യു, ജരാ, വ്യാധി, ഇത് നമുക്ക് ഭൗതികത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വലിയ ദുഃഖമാണ്. അപ്പൊ അതെന്ത് ചെയ്യണം? അതിനെക്കുറിച്ച് ജനനമരണം, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. അപ്പൊ നമ്മൾ തിരിച്ചറിയണം, എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നത്? അത് എന്റെ കർമ്മം കൊണ്ടാണ്. അപ്പൊ ഞാൻ ഇനി ഇവിടെ ജനിക്കാതിരിക്കണമെങ്കിൽ, ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ എന്ത് വേണം? അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് അറിഞ്ഞ് അത് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ഇനി ജനിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മൾ ചെയ്യണം. എന്ത് ചെയ്യണം ജനിക്കാതിരിക്കാൻ? നമ്മൾ ഭക്തി സേവനം ചെയ്ത് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കണം. പിന്നെ വൈരാഗ്യം എന്ന് പറഞ്ഞാല് ഡിറ്റാച്ച്മെന്റ്, എല്ലാത്തിൽ നിന്നും വിരക്തി. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, അതായത് സ്വന്തക്കാരോട് പോലും അറ്റാച്ച്മെന്റ് പാടില്ല. എന്റെ മക്കള്, എന്റെ ഭാര്യ, എനിക്ക് വീട്ടിട്ട് പോകാൻ പാടില്ല, അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് പാടില്ല. അതായത് ഇവരോട് സ്നേഹം പാടില്ല എന്നല്ല പറയുന്നത്, ഒരു അറ്റാച്ച്മെന്റ് പാടില്ല അവരോട്, അതാണ് പറയുന്നത്. പിന്നെ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, അതായത് സുഖം വന്നാലും ദുഃഖം വന്നാലും അതിനെ ഒരുപോലെ കാണാൻ ശ്രമിക്കണം. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാല് ഒറ്റയ്ക്ക് ജീവിക്കണം എന്നല്ല, പക്ഷെ ലൗകികരുമായിട്ട് ഈ ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ ആസക്തരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. അവരിൽ നിന്ന് മാറി നിൽക്കുക, അതായത് ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന്, നമ്മളിപ്പോ ഭക്തരാണെങ്കിൽ ഭക്തരുടെ കൂടെ നമ്മൾ എപ്പോഴും കൂടണം. പക്ഷെ അതല്ല, ലൗകികരായ ആളുകളുടെ കൂടെ കൂടുമ്പോ നമുക്ക് ഭക്തിയിൽ വരാനുള്ള സാധ്യത കുറഞ്ഞു വരും. അപ്പൊ അതുകൊണ്ട് അവരിൽ നിന്ന് വേർപെട്ട് നിൽക്കുക. പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. നമ്മൾ എന്തിനാണ് ആത്മസാക്ഷാത്കാരം നേടുന്നത്? നമ്മൾക്ക് എവിടേക്കാണ് എത്താനുള്ളത്? അതിന്റെ പ്രാധാന്യം നമ്മൾ അറിയണം. അതെങ്ങനെ അറിയണം? ഗുരുവിലൂടെ. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുക. അതായത് നമ്മൾ നേരത്തെ പഠിച്ചു ഭഗവാനെ എങ്ങനെ സാക്ഷാത്കരിക്കാം? 3 തരത്തില്: ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനിതി, ശബ്ദത. ഇത് അപ്പൊ ആദ്യം നമുക്കറിയാം എന്താണ് ബ്രഹ്മജ്ഞാനം. പിന്നെ നമുക്കറിയാം ഇതല്ല, ഇത് പൂർണ്ണമല്ല, ഇത് ഇനിയുമുണ്ട്. അതെങ്ങനെയാണ്? പരമാത്മ സാക്ഷാത്കാരം. അപ്പോഴും നമുക്ക് മനസ്സിലാവും അല്ല, പരമാത്മ സാക്ഷാത്കാരം അല്ല പൂർണ്ണമായത്, ഇനിയുണ്ട്. അപ്പൊ അതെന്താ? ഭഗവത് സാക്ഷാത്കാരം. നമ്മൾ ഭഗവാനെ പൂർണ്ണമായിട്ടും സാക്ഷാത്കരിക്കുക. ഇതൊക്കെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക? നമ്മൾ ശരിക്കും നാമം ജപിക്കുക. നമ്മൾ നാമം ജപിക്കുമ്പോ നമുക്ക് ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്കിത് അറിയാൻ സാധിക്കൂ. പക്ഷെ ഭഗവാൻ നമ്മളിലേക്ക് ഗുരുവിനെ എത്തിക്കും. നമ്മൾ നാമം ജപിച്ച് നമ്മൾ പ്യുവർ ആവും തോറും നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള വഴികളൊക്കെ ഭഗവാൻ നമ്മിലേക്ക് എത്തിക്കും. അപ്പൊ നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? എങ്ങനെ നമുക്ക് ഗുരുവിനെ സ്വീകരിക്കാൻ പറ്റും? നമ്മൾ ഏതൊക്കെ വഴിയിലൂടെ പോകണം ഒരു ഗുരുവിനെ സ്വീകരിക്കാൻ? അതിനൊക്കെ നമ്മൾ ഒന്നും അങ്ങോട്ട് ചെന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ആ ഗുരു നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. അതിനുള്ള അവസരം നമുക്ക്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കർമ്മം എന്താ? നമ്മൾ ഭഗവാനെ നാമം ജപിച്ച് നമ്മുടെ ഹൃദയം പരിശുദ്ധമാക്കി വെക്കുക. ജന്മം, മൃത്യു, ജര, വ്യാധി, ഇതാണ് നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് ഏതിൽ നിന്നാണ് മുക്തി വേണ്ടത്? ഇതിൽ നിന്നാണ്. ഈ ജനനം, പിന്നെ മരണം, അത് കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കുമ്പോ എന്താണ്? വാർദ്ധക്യം വരും, രോഗങ്ങൾ വരും.
ഇതൊക്കെ മാറ്റാൻ പറ്റുമോ? ജനിച്ചു കഴിഞ്ഞാൽ വാർദ്ധക്യം വരും, രോഗം വരും, മരണം വരും. ഇത് നമുക്ക് മാറ്റാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്ക് മാറ്റാൻ പറ്റുന്നത് എന്താണ്? ഈ ജനനം തന്നെ വേണ്ടാന്ന് വെക്കാം. ഈ ഭൗതിക ലോകത്തിൽ ജനിക്കണ്ട എന്ന് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ നമ്മൾ വെറുതെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ മാറുമോ? അതില്ല. അതിന് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ നമ്മൾ അതിനെ പറ്റി അന്വേഷിക്കണം. അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഇവിടെ എനിക്ക് ഈ ഭൂമിയിൽ ഇനി ജനിക്കണ്ട, എനിക്ക് ഭഗവാന്റെ അടുത്ത് നിന്നാൽ മതി. അപ്പൊ അതിന് ഞാൻ എന്ത് വേണം എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് കണ്ടെത്തും. നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഭഗവാന് സേവനം ചെയ്തു കഴിഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് ആ ഭഗവത് സേവനത്തിൽ കൂടെ ഭഗവാൻ തൃപ്തനാവും. അങ്ങനെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് വീണ്ടും ജനിക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ ഭഗവാൻ നമ്മളിലേക്ക് എത്തിച്ചു തരും. അങ്ങനെ നമ്മൾ അറിയണമെങ്കിൽ ആദ്യം നമ്മൾ ഗുരുവിനെ സ്വീകരിക്കണം. ആ ഗുരു നമുക്ക് പറഞ്ഞു തരും നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, നിങ്ങൾ എങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റുക. നമുക്ക് ശരിക്കും നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്ക് നാമം ജപിക്കാൻ നമ്മുടെ ഹൃദയം പരിശുദ്ധമായിട്ടൊക്കെ ഇരിക്കാം. പക്ഷെ നമുക്ക് ഭഗവാനെ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നേരിട്ട് പറ്റില്ല. അതിന് നമുക്ക് ഒരു ഗുരുവിന്റെ സാന്നിധ്യം തന്നെ വേണം. ഗുരുവിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നത്. നമ്മൾ ദീക്ഷയൊക്കെ സ്വീകരിക്കുമ്പോൾ അതിലൂടെ നമ്മൾ ആ ഗുരു നമ്മളെ സ്വീകരിക്കുകയാണ് ശിഷ്യനായിട്ട്. അങ്ങനെ ആ ഗുരുവിലൂടെ മാത്രമേ, ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു എന്ന് പറയുന്നത്, ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഭഗവാൻ അതിൽ സംതൃപ്തനാവും. അങ്ങനെ ഭഗവാൻ നമ്മളെ സ്വീകരിക്കും. ഇത് കണ്ടു, ഇതൊരു ഫിലിം ആക്ട്രസ് ആണ്. ഇവരെ യങ് ആയിരുന്ന സമയത്ത് എത്ര സന്തോഷം മുഖത്ത്, അതുപോലെ എത്ര സൗന്ദര്യം ഉണ്ടായിരുന്നാണ്. പക്ഷെ ആ നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ആ സൗന്ദര്യം നശിച്ചു അല്ലേ? അപ്പൊ ഇതാണ് ശരീരത്തിന്റെ പ്രത്യേകത. ഈ സൗന്ദര്യം എന്നും നിലനിൽക്കുന്നതല്ല, ഇതിനൊരു പരിധിയുണ്ട്. ആ പ്രായമാവുമ്പോ ആ പഴയ സൗന്ദര്യം ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ ഭഗവാന്റെ ലോകത്ത് ചെന്നാലോ ഇങ്ങനെ ഇല്ല, പ്രായമാവലില്ല. അവിടെ എന്നും എപ്പോഴും ഒരേ പ്രായമായിരിക്കും. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ശുദ്ധി, അതാണ് ഏറ്റവും പ്രധാനം. അത് ബാഹ്യ ശുദ്ധിയുണ്ട്, ആഭ്യന്തര ശുദ്ധിയുണ്ട്. ബാഹ്യശുദ്ധിക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കുളിക്കാം, 2 നേരം കുളിക്കാം, നമ്മുടെ ശരീരത്തിൽ അഴുക്കൊക്കെ പോകും, വസ്ത്രം മാറി നല്ല വസ്ത്രം ഇടാം. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ബാഹ്യമായിട്ട് ശുദ്ധമായിട്ട് ഇരിക്കും. പക്ഷെ ബാഹ്യമായിട്ട് ശുദ്ധമായതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മുടെ ശരീരമൊക്കെ നമ്മൾ മിനുക്കി വെച്ചു, എപ്പോഴും 2 നേരമൊക്കെ കുളിച്ച് ശുദ്ധമായിട്ട് വെച്ചു, നല്ല വസ്ത്രമൊക്കെ ഇട്ടു, എപ്പോഴും നല്ല ഭംഗിയിലൊക്കെ നടന്നു. പക്ഷെ നമ്മുടെ ഉള്ളിൽ മുഴുവൻ മാലിന്യാണ്, ഉള്ളിൽ മുഴുവൻ അഴുക്കാണ്. മറ്റുള്ളവരോടുള്ള കുശുമ്പ്, ദേഷ്യം, അസൂയ, ഭഗവാനോട് ഭക്തി, ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ആ ശൗചം കൊണ്ട്? ഒരു കാര്യമില്ല. അപ്പൊ ബാഹ്യമായിട്ടും വേണം, ആഭ്യന്തരമായിട്ടും വേണം. ബാഹ്യമായ ഇതിന് നമുക്ക് കുളിക്കാം, പക്ഷെ ആഭ്യന്തരമായിട്ട് ശുദ്ധി വേണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്ന വേണം. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആന്തരമായതിന് നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപവുമാണ് ഉപാധികൾ. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ മന്ത്രം ജപിക്കുക, അതുപോലെ ഭഗവാനെ സ്മരിക്കുക. ഭഗവാന്റെ മന്ത്രം ജപിക്കുമ്പോൾ തന്നെ നമ്മൾ ഭഗവാനെ സ്മരിക്കും അല്ലെ? നമ്മൾ ഭഗവാനെ സ്മരിക്കുമ്പോൾ പിന്നെ നമ്മുടെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും വരില്ല. കാരണം ഭഗവാൻ ഇരിക്കുന്ന മനസ്സിൽ പിന്നെ എങ്ങനെ വേറെ അഴുക്ക് ചിന്തകളൊക്കെ വരിക? വേറെ മാലിന്യങ്ങളൊന്നും വന്നുകൂടില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ പതുക്കെ പ്യൂർ ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു ചെളിവെള്ളം ഉള്ളൊരു ബക്കറ്റ്, ആ ബക്കറ്റിൽ നമ്മൾ വെള്ളം തുറന്നു വിട്ടു, പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറെ നേരം പോയി പതുക്കെ ആ ചെളിവെള്ളം മുഴുവൻ പോയി. കുറെ നേരം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോ എന്താവും? ആ അഴുക്ക് മുഴുവൻ പോയി. ഇപ്പൊ നല്ല ശുദ്ധങ്ങളൊക്കെ പോയി അവസാനം നമ്മള് പരിശുദ്ധരാകും. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ നമ്മുടെ മനസ്സിൽ ഈ ജന്മത്തിൽ മാലിന്യൊന്നും ആയിരിക്കില്ല, ഒരുപാട് മുൻ ജന്മത്തിൽ ഉണ്ടാവും, ഇനി മുമ്പത്തെ എത്രയോ ജന്മങ്ങളിൽ ഉണ്ടാവും. അതൊന്നും നമുക്കറിയില്ല. ആ ജന്മങ്ങളുടെ ഒക്കെ മാലിന്യങ്ങൾ ഈ മനസ്സിൽ കിടക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ ഈ മാലിന്യങ്ങളൊക്കെ എത്ര ജന്മത്തി ആയാലും അതൊക്കെ മാറി പോയി നമ്മള് ഹൃദയം പരിശുദ്ധാവും. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃശ്ചൈവ നിർഗുണം ഗുണഭോക്തൃ. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടുത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിർത്തിപ്പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ
ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഭഗവാൻ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ്. നമ്മള് അർജുനൻ കുറെ ഡൗട്ട് ചോദിച്ചില്ല. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, പിന്നെന്താ ജ്ഞാനം പറഞ്ഞു. അതുപോലെ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ് എന്നും ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഉത്തരാണ് പറയുന്നത്. ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, അതായത് ജ്ഞേയം, എന്തിനെ കുറിച്ചാണ് നമ്മൾ ജ്ഞാനം നേടണം എന്ന് പറഞ്ഞു. എന്തിനെ കുറിച്ചുള്ള ജ്ഞാനമാണ് നേടേണ്ടത്, എന്തിനെ കുറിച്ചാണ് അറിയേണ്ടത്, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ജ്ഞാനം കൊണ്ട് അറിയപ്പെടേണ്ടത് എന്തിനെ കുറിച്ചാണ്, അതാണ് ജ്ഞേയം. ആ ജ്ഞേയമാണ് എന്ത്, ഭഗവാൻ, പരമാത്മാവ്. ഭഗവാനെ കുറിച്ചല്ലേ നമ്മൾ അറിയേണ്ടത്. ആ ഭഗവാന് സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ്. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും അധിപൻ ആരാണ്, ഭഗവാനാണ്, പരമാത്മാവാണ്. എന്നാലും അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഏതൊക്കെ ഇന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, അല്ലെ? ഇതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ പറയാണ് ഭഗവാന് ഇന്ദ്രിയങ്ങൾ ഇല്ലാന്ന്. അപ്പൊ അതിന്റെ അർത്ഥം ഭഗവാന് കണ്ണില്ല, മൂക്കില്ല, നാക്കില്ല, ചെവിയില്ല, ത്വക്കില്ല, അങ്ങനെയാണോ? ഭഗവാന് ഇന്ദ്രിയങ്ങൾ ഇല്ല എന്നാണോ പറയുന്നത്? പറയുന്നത് എന്താണ്, ഭഗവാന് ഭൗതിക ഇന്ദ്രിയങ്ങളില്ല. നമ്മളെ പോലത്തെ ഭൗതിക ഇന്ദ്രിയങ്ങളില്ല ഭഗവാന്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ആത്മീയമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭഗവാന് ഇന്ദ്രിയങ്ങളേ ഇല്ല എന്നല്ല. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമായ പരമാത്മാവ്, എന്നാലും അവിടത്തേക്ക് എങ്ങനത്തെ ഇന്ദ്രിയങ്ങളില്ല? ഭൗതിക ഇന്ദ്രിയങ്ങളില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ആത്മീയമാണ്. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. സകല ജീവജാലങ്ങളെയും നിർത്തി പോരുന്നത് ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാന് ഒന്നിനോടും ആസക്തിയില്ല. അപ്പൊ നമുക്കൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കുമല്ലോ കുടുംബത്തോട്. ഫാമിലി, മക്കള്, ഭാര്യ, ഭർത്താവ്, ഇങ്ങനെയൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരിക്കും. നമ്മൾ അവരെ സംരക്ഷിക്കുന്നതോറും നമുക്ക് അവരോടുള്ള അറ്റാച്ച്മെന്റ് കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ ഭഗവാൻ സകല ജീവജാലങ്ങളെയും നിലനിർത്തുന്നത് ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ആരോടും അറ്റാച്ച്മെന്റ് ഇല്ല, അനാസക്തനാണ്. പിന്നെ ത്രിഗുണാതീതനാണ്. ത്രിഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. അതേസമയം തന്നെ ആ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ്. അപ്പൊ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ത്രിഗുണങ്ങളുടെ ആ യജമാനൻ ആരാണ്? അത് ഭഗവാനാണ്. പക്ഷെ ആ ത്രിഗുണങ്ങളെ ഭഗവാൻ ഒരിക്കലും ബാധിക്കില്ല. ഭഗവാൻ ത്രിഗുണാതീതനാണ്. അപ്പൊ ഭഗവാന് ഭൗതിക ഇന്ദ്രിയങ്ങളില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ പോലെയല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്താ, നമ്മുടെ ഇപ്പൊ ഒരു കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ കണ്ണുകൊണ്ട് കേൾക്കാൻ പറ്റില്ല, കണ്ണുകൊണ്ട് നടക്കാൻ പറ്റില്ല, കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഒരു കാര്യം മാത്രമേ ചെയ്യൂല. നമ്മുടെ ഒരു ഇന്ദ്രിയം ഒരു കർമ്മം മാത്രമേ ചെയ്യുള്ളൂ. കണ്ണ് കാണുകയാണെങ്കിൽ പിന്നെ കാണാൻ മാത്രം. ചെവി ആണെങ്കിലോ കേൾക്കല് മാത്രമേ ചെയ്യുള്ളൂ, വേറൊന്നും ചെയ്യില്ല. പക്ഷെ ഭഗവാന്റെ അങ്ങനെയല്ല. ഭഗവാന്റെ ഒരു ഇന്ദ്രിയം തന്നെ മറ്റുള്ള എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഡ്യൂട്ടി ചെയ്യും. ഭഗവാന് കണ്ണുകൊണ്ട് കാണാൻ പറ്റും, അതേസമയം കണ്ണുകൊണ്ട് കേൾക്കാനും പറ്റും. ഇനി ആ സമയം കണ്ണുകൊണ്ട് വേറെ ഭക്ഷണം കഴിക്കാനും പറ്റും, കണ്ണുകൊണ്ട് നടക്കാനും പറ്റും, എല്ലാം പറ്റും. അതേപോലെ തന്നെ ഓരോ ഇന്ദ്രിയം, ചെവിയുടെ കാര്യം എടുക്കുകയാണെങ്കിലും അങ്ങനെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയം പോലെയല്ല ഭഗവാന്റെ ഇന്ദ്രിയം. ഭഗവാന്റെ ഒരു ഇന്ദ്രിയം തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും കർമ്മം ചെയ്യുന്നതാണ് പറയുന്നത്. അത് ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട്. അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി. അപ്പൊ ഭഗവാന്റെ ഒരു ഇന്ദ്രിയം തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും കർമ്മം ചെയ്യുന്നത് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട്. അതാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ ഭൗതികമല്ല, എല്ലാം ആത്മീയമാണ്. അതുപോലെ അതിനൊരിക്കലും നാശമില്ല. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരുപാട് കുറവുകളുണ്ട്. നമുക്ക് 4 കുറവുകളുണ്ട്. ഏതൊക്കെയാ? ഒരു മനുഷ്യന് 4 കുറവുകളുണ്ട്. അറിയോ? നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും പൂർണ്ണമല്ല, അപൂർണമാണ്. പിന്നെന്താ? പാപം ചെയ്യാനുള്ള പ്രവണതയുണ്ട്. എല്ലാ മനുഷ്യർക്കും പാപം ചെയ്യാനുള്ള പ്രവണതയുണ്ട്. പിന്നെ വഞ്ചിക്കപ്പെടാനുള്ള പ്രവണതയുണ്ട്. പിന്നെ 4മത്തെയാണ് നമ്മൾ എല്ലാവരും മായയിൽ പെടും. അപ്പൊ ഈ 4 കുറവുകളുണ്ട് എല്ലാ മനുഷ്യർക്കും. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസപരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ ആ ജ്ഞേയം എന്ന് പറഞ്ഞ ആ പരമാത്മാവിനെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്സാണ്. ജ്യോതിസ് എന്ന് പറയുന്നത് പ്രകാശം നൽകുന്നത്. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതൊക്കെയാണല്ലേ പ്രകാശം നൽകുന്നത്. ആ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്.
സൂര്യന്റെ ചന്ദ്രന്റെ നക്ഷത്രങ്ങളുടെ ഒക്കെ ആവട്ടെ, ഇതിന്റെ ഒക്കെ സ്രോതസ് ആരാണ്? ഇതിന്റെ ഒക്കെ ഉത്ഭവസ്ഥാനം ആരാണ്? ആ ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നത് എന്താണ്? ആ അന്ധകാരത്തെ അതിക്രമിച്ചു നിൽക്കുന്നതും ഭഗവാനാണ്. അവ്യക്തമായിട്ടുള്ളതും ഭഗവാന് അവ്യക്തമാണ്, അതും ഭഗവാൻ തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കൂടിക്കൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അറിവ് എന്ന് പറയുന്നത് എന്താണ്? ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനാണ്. വേദങ്ങൾ എവിടുന്നാ വന്നിട്ടുള്ളത്? ഭഗവാന്റെ ശ്വാസത്തിൽ നിന്ന്. ആ വേദമാണ് അറിവ് എന്ന് പറയുന്നത്. അത് വന്നിട്ടുള്ളത് ഭഗവാന്റെ ശ്വാസത്തിൽ നിന്ന്. നമ്മൾ എന്താ അറിയേണ്ടത് വേദത്തിലൂടെ? നമ്മൾ എന്തിനാ വേദം പഠിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്. അപ്പൊ അറിയേണ്ടുന്നതും ആരാണ്? ഭഗവാനാണ്. ഇനി അറിവിന്റെ ലക്ഷ്യം നമ്മൾ അറിഞ്ഞു. ആ അറിവിന്റെ ലക്ഷ്യം എന്തിനാ നമ്മൾ ജ്ഞാനം നേടുന്നത്? നമ്മൾ എന്തിനാ പഠിച്ചത്? ജ്ഞാനമൊക്കെ നേടുന്നത് എന്തിനാ? നമ്മളെ ജ്ഞാനം നേടി ഭഗവാന് സേവനം ചെയ്ത് ഭഗവാനിലേക്ക് എത്താൻ. അപ്പൊ അറിവിന്റെ ലക്ഷ്യം എന്താണ്? അറിവിന്റെ ലക്ഷ്യവും ഭഗവാൻ തന്നെയാണ്. പിന്നെ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും, ഈ സകല ജീവജാലങ്ങളുടെയും സർവ്വചലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നത് ആരാണ്? അതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ പരമാത്മാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആ പരമാത്മാവ് തന്നെയാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് അദ്ദേഹമാണ്. സർവ്വ ജ്യോതിസിന്റെയും സ്രോതസ്സാണെന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാന്റെ ലോകത്തില് ഇതിന്റെ ആവശ്യമുണ്ടോ? സൂര്യനും ചന്ദ്രന്റെ ഒക്കെ ആവശ്യമുണ്ടോ പ്രകാശത്തിന്? ഭഗവാന്റെ ലോകത്ത് സൂര്യനില്ല, ചന്ദ്രനില്ല, നക്ഷത്രങ്ങളില്ല, ഒന്നുമില്ല. അവിടെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ പ്രകാശം, ബ്രഹ്മജ്യോതി, അതിന്റെ പ്രകാശം തന്നെയുണ്ട് അവിടെ. അല്ലാതെ വേറെ പ്രകാശത്തിന് വേണ്ടി വേറെ ഒന്നിന്റെയും ആവശ്യമില്ല. കറന്റോ ബൾബോ അതൊന്നും ആവശ്യമില്ല. അവിടെ ഭഗവാന്റെ തന്നെ പ്രകാശമുണ്ട്. പക്ഷെ നമ്മുടെ ഭൗതിക ലോകത്ത് അങ്ങനെയല്ല. ഇവിടെ പ്രകാശത്തിന് നമുക്ക് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ അല്ലെ? രാത്രി. അപ്പൊ അവിടെ പ്രകാശത്തിന് നമുക്ക് ആവശ്യമുണ്ട്. സൂര്യനെ വേണം, ചന്ദ്രനെ വേണം, നക്ഷത്രങ്ങൾ വേണം. പക്ഷെ ഭഗവാന്റെ ലോകത്ത് അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഈ ജ്യോതിസുകളുടെ ഒക്കെ സ്രോതസ് ഭഗവാനാണ്. ആ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ ശക്തിയാണ്, ഭഗവാന്റെ പ്രഭാവമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. ആ അറിവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. നമ്മൾ അറിയേണ്ടതും ഭഗവാനെയാണ്. ഇനി ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം ഭഗവാനിലേക്ക് എത്തുക എന്നതാണ്. പുരുഷ പ്രകൃതിസ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സത് അസത്യോ നിജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നതാണ് പറയുന്നത്. നമ്മൾ എപ്പോ ഈ ഭൗതിക ലോകത്തില് നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എപ്പോ നമ്മൾ ഈ പ്രകൃതിയിലേക്ക് പുറത്തേക്ക് വരുന്നോ അപ്പൊ നമ്മളെ പിടികൂടും ഈ മായ, അതായത് ഈ ത്രിഗുണങ്ങള്. ഈ ത്രിഗുണങ്ങൾ നമ്മളെ പിടികൂടും. പിന്നെ നമ്മൾ വളരുന്നതിനനുസരിച്ചിട്ട് ആ ത്രിഗുണങ്ങളുടെ ആ പ്രഭാവം നമ്മുടെ ഉള്ളിൽ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കുമ്പോ ഭയങ്കര തെറ്റുകളൊന്നും ചെയ്യാത്ത അത്ര നല്ല നിഷ്കളങ്കരായിരിക്കും. പക്ഷെ നമ്മൾ വളരുന്നതിനനുസരിച്ചിട്ടാണ് ഈ നമ്മുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉള്ളില് കുശുമ്പും ദേഷ്യവും രാഗവും ദേഷ്യവും അസൂയയും ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മളെ ഈ ത്രിഗുണങ്ങൾ ബാധിക്കാണ്. അങ്ങനെയാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ആ ഒരു ജീവിത രീതി നമ്മൾ കൈക്കൊള്ളും ഈ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾക്ക് ഇവിടുന്ന് പോകേണ്ട കാര്യം നമുക്ക് ഓർക്കുന്ന പോലും ഇല്ല. അങ്ങനെ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? ഈ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ് അല്ലെ? ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരച്ഛന്റെ അമ്മയുടെയും മക്കൾ തന്നെയായിരിക്കാം. സഹോദരങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് സ്വഭാവമായിരിക്കും. അതുപോലെ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ചെന്നാൽ പലർക്കും പല സ്വഭാവമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ഓരോരുത്തരിലും ഉള്ള ആ ത്രിഗുണങ്ങളുടെ അളവ് വ്യത്യാസമുണ്ട്. ആ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമുക്ക് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരു സ്വഭാവം വരുന്നതും അതിനനുസരിച്ചുള്ള നാനാ യോനികളിൽ പിറക്കുന്നത്. നമ്മുടെ കർമ്മം നല്ലതാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ജന്മം കിട്ടും. നമ്മുടെ കർമ്മം മോശമാണെങ്കിലോ 84 ലക്ഷം ജീവയോനികളുണ്ട്. അതിലേതെങ്കിലും ചിലപ്പോ ജലത്തിലായിരിക്കാം, ചിലപ്പോ കരയിലായിരിക്കാം, ചിലപ്പോ പറന്ന് നടക്കുന്നതായിരിക്കാം ആകാശത്തില്, ചിലപ്പോ ഇഴഞ്ഞു നടക്കുന്നതായിരിക്കാം ഭൂമിയില്. അങ്ങനെ അത് ഏതായിരിക്കും ജന്മം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ കർമ്മം അനുസരിച്ചിട്ട് അതിലേതെങ്കിലും ഒരു ജന്മം നമുക്ക് കിട്ടും. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? അത് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. മനുഷ്യനാണോ മൃഗമാണോ പക്ഷിയാണോ പുഴുവാണോ നമുക്ക് ഇപ്പൊ തീരുമാനിക്കാൻ പറ്റുമോ? പറ്റില്ല. നമ്മുടെ കർമ്മം അനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ പരമാത്മാവ് ഉണ്ട്. പരമാത്മാവ് എന്താ ചെയ്യുന്നത്? ജീവാത്മാവ് എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കർമ്മങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്തിനാ കർമ്മങ്ങൾ വീക്ഷിക്കുന്നത്? നമുക്ക് ഇനിയൊരു ജന്മം കിട്ടണ്ടേ നമ്മുടെ ആ ഫലം അനുസരിച്ചിട്ട്. അപ്പൊ അതിനനുസരിച്ച് ഒരു ജന്മം തരാൻ വേണ്ടിയിട്ട് പരമാത്മാവ് നമ്മളിങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏത് ശരീരത്തിലായാലും നമ്മൾ ആ ശരീരത്തിൽ ഹാപ്പി ആയിരിക്കും. ഇപ്പൊ നമ്മള് മനുഷ്യന്റെ, ഇനി നമ്മൾ ഒരു പട്ടിയുടെ പൂച്ചയുടെ ജനിച്ചു എന്ന് വിചാരിക്കുക. പക്ഷെ നമ്മൾ ആ പട്ടിയുടെ പൂച്ചയുടെയും ആ ശരീരത്തില് നമ്മൾ ഹാപ്പി ആയിരിക്കും. ആ പട്ടിയാവട്ടെ, പൂച്ചയാവട്ടെ, അല്ലെങ്കിൽ പുഴു ആവട്ടെ, ആ പുഴുവിന്റെ ശരീരത്തിലും നമ്മൾ ഹാപ്പി ആയിരിക്കും. പുഴുവിന് എന്താണ് ആഗ്രഹം? മരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടോ? അയ്യോ, മരിച്ചിട്ട് മനുഷ്യനായിട്ട് പിറക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. അതിനും എനിക്ക് മരിക്കാണ്ട് എനിക്ക് തുടരണം, അങ്ങനെയായിരിക്കും ആഗ്രഹം. ഇന്ദ്രന് ഒരു കഥയുണ്ട്. ഇന്ദ്രന് ഒരിക്കൽ ശാപം കിട്ടിയിട്ട് പന്നിയായിട്ട് ജനിക്കേണ്ടി വന്നു. അങ്ങനെ ഇന്ദ്രൻ പന്നിയായിട്ട് ജനിച്ചു. അപ്പൊ ഇന്ദ്രന് ഭാര്യയും മക്കളും ഒക്കെ ആയി. ഭാര്യയും പന്നി മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്ദ്രൻ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഫാമിലി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സമയം കഴിഞ്ഞു, ഇന്ദ്രന്റെ ശാപത്തിന്റെ സമയം കഴിഞ്ഞു. പക്ഷെ ഇന്ദ്രൻ തിരിച്ചു വരണില്ല, അവിടെ തന്നെ ഇരിക്കുക. കാരണം എന്താ? ആ ലൈഫിൽ സന്തോഷമായി, ഭാര്യയും മക്കളും കൂടെ സന്തോഷിച്ചിരിക്കുക. അങ്ങനെ ഒരു ബ്രഹ്മാവ് ചെന്നു. എന്നിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, മതി, നിന്റെ സമയം കഴിഞ്ഞു, നീ ഇന്ദ്രനാണ്. പന്നിയോട് പറയണേ, നീ ഇന്ദ്രനാണ്, നിന്റെ ശാപം കിട്ടി നീ വന്നതാണ്, നിന്റെ സമയം കഴിഞ്ഞു, വാ തിരിച്ചു പോവാന്ന് പറഞ്ഞപ്പോ പറയാണ്, അയ്യോ ഞാനില്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ എന്റെ ഭാര്യ മക്കളൊക്കെ ഒറ്റയ്ക്കാവില്ലേ, അതുകൊണ്ട് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ സന്തോഷത്തിൽ ഇരിക്കുകയാണ് ഇന്ദ്രൻ. അപ്പൊ ബ്രഹ്മാവ് വന്നിട്ട് നിർബന്ധിച്ച് പിടിച്ചു വലിച്ച് കൊണ്ടുപോയി. അപ്പൊ അതാണ്, നമുക്ക് ഏത് ശരീരം കിട്ടുന്നുവോ നമ്മൾ ആ ശരീരവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിച്ചു പോരും. നമ്മൾ ചിന്തിക്കില്ല എനിക്ക് ഇവിടെ നിന്ന് പോകണം, എനിക്ക് ഭഗവാനിലേക്ക് എത്തണമെന്ന് നമ്മൾ ആരും ചിന്തിക്കില്ല. കാരണം എന്താ? നമ്മൾ ത്രിഗുണങ്ങളെ ആകെ മയക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ കർമ്മ അനുസരിച്ചിട്ട് ആ ഒരു ശരീരം കിട്ടും. ഇപ്പൊ നോൺ വെജ് ഒക്കെ ഇവിടെയൊക്കെ ഭയങ്കര ആസക്തിയുള്ള ആളുകൾ ഉണ്ടാവും. അവർക്കൊക്കെ ഭക്ഷണത്തോട് ആസക്തി ഉള്ളവര്, അവർക്കൊക്കെ പന്നിയായിട്ട് ജനിക്കും. ഈ നോൺ വെജ് ഭയങ്കരമായിട്ട് കഴിക്കുന്ന ആളുകൾ, അതായത് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ളവരൊക്കെ ആ മാംസം കഴിക്കുന്നതിന് ഉതകുന്ന ആ ശരീരം കിട്ടും അവർക്ക്. ഈ പുലിയോ സിംഹോ അങ്ങനത്തെ ശരീരം കിട്ടും. അപ്പൊ നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഡിസയേഴ്സ് ആണ് നമ്മളുടെ ബന്ധനത്തിലാക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമുക്ക് ഒരു ശരീരം കിട്ടും. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവും ആയേക്കാം. അപ്പൊ നമ്മുടെ കർമ്മം അനുസരിച്ചിട്ട് നമ്മുടെ സത്വഗുണമാണ് കൂടുതൽ എന്നുണ്ടെങ്കിലോ, അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതായിരിക്കില്ല. നമ്മൾ ഭഗവാന് സേവനം ചെയ്യുക, അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക, അമ്പലത്തിലേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടോ. അങ്ങനെ ആവുമ്പോ അതിനനുസരിച്ചിട്ട് നമുക്ക് ദേവനായിട്ടൊക്കെ പിറക്കാം. ഇനി ചിലപ്പോ മനുഷ്യനായിട്ട്, നമ്മുടെ പുണ്യം പാപവും ഈക്വൽ ആണെങ്കിൽ മനുഷ്യനായിട്ട് ജനിക്കും. പുണ്യം, നല്ല പുണ്യം, ഒരുപാട് പുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ദേവനായിട്ട് ജനിക്കും. അതായത് കുറെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ദോഷവും ചെയ്യാണ്ടൊക്കെ ഇരിക്കുമ്പോൾ ദേവനായിട്ടൊക്കെ ജനിക്കും. ഇനി അതല്ല, നമ്മള് ഈ തമോ ഗുണത്തിലുള്ള കർമ്മങ്ങളെ ചെയ്യുന്നുണ്ടെങ്കിലോ, അപ്പൊ നമ്മൾ മൃഗങ്ങളായിട്ട് ജനിക്കും. ഇനി ചിലപ്പോ അതിലും നീചമായ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൽ നീചമായ ജന്മങ്ങൾ, പുഴുവായിട്ട് വരെ ജനിക്കും. നമ്മൾ മലത്തിൽ കിടക്കുന്ന പുഴു തൊട്ട് ദേവന്മാര് വരെ, ബ്രഹ്മാവ് വരെ, നമുക്ക് 84 ലക്ഷം ജീവയോനി ഉണ്ട്. അതിൽ ഏത് വേണം എന്നുള്ളത് നമ്മുടെ കർമ്മമാണ് തീരുമാനിക്കുന്നത്. അതില് ഭഗവാൻ ഒരു ബന്ധമില്ല, ഭഗവാൻ ഒരു പങ്കുമില്ല. എല്ലാം തീരുമാനിക്കുന്നത് എന്താ? നമ്മുടെ കർമ്മം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു വന്നു വരാം. അപ്പൊ നമുക്ക് ഈ ജന്മം നമ്മൾ മനുഷ്യനായല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മള് സന്തോഷിക്കണ്ട. ചിലപ്പോ അടുത്ത ജന്മം നമ്മൾ ഇതിൽ ഏതെങ്കിലും ആയിരിക്കാം. പക്ഷിയാവാം, പുഴുവാവാം, ഈ ജലത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലും ജന്തു ആയിരിക്കാം, അല്ലെങ്കിൽ നല്ല പുണ്യാത്മാവായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ മൂട്ടയായിരിക്കാം. ഏതായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇനിയിപ്പോ ഒരു പുഴുവിന്റെയോ ഒരു പക്ഷിയുടെ ഒക്കെ ജന്മം കിട്ടിയെന്ന് വിചാരിക്കാം. ഒരു പുഴുവായിട്ട് ജനിച്ച ആൾക്ക് പിന്നെ അടുത്ത ജന്മം മനുഷ്യനായിട്ട് ജനിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ പരിണാമ പ്രക്രിയയിൽ കൂടെ ഇങ്ങനെ വന്ന് ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിട്ടേ മനുഷ്യജന്മം കിട്ടുള്ളൂ. അപ്പൊ നമ്മള് മനുഷ്യജന്മം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അത് ഒരിക്കലും പാഴാക്കരുത്. ഭാഗ്യമാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ നമ്മളത് പാഴാക്കാതെ നമ്മൾ എന്ത് വേണം? നമ്മള് ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കണം. ഇത് ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണെന്ന് എത്ര സത്യം. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കും, ഈ ശരീരത്തിന്റെ ഉടമ ഞാനല്ലേ, അപ്പൊ ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ കർമ്മം ചെയ്യുന്നത് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല സത്യം. നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയാണ്, ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. നമ്മൾ വിചാരിക്കണം ഇത് ഞാനാണ് ചെയ്യുന്നത്. ഒരിക്കലല്ല. നമ്മളെ കൊണ്ട് ഈ പാവകളി കളിപ്പിക്കുന്ന പോലെ ഈ ത്രിഗുണങ്ങൾ നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്നതാണ് ഇതൊക്കെ.
ചെയ്യുന്നത് ശരിക്കും അവരാണ്. നമ്മൾ അവർക്ക് അടിമകളാണ്. ഈ ത്രിഗുണങ്ങൾക്ക് അടിമകളാണ് നമ്മൾ. ത്രിഗുണങ്ങൾ എന്ത് പറയുന്നോ അത് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ പോലും അറിയാതെ. എന്നിട്ട് നമ്മൾ അഹങ്കരിക്കുകയാണ്. കാരണം ഇത് ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു. നമ്മളല്ല ചെയ്യുന്നതെന്നുള്ള സത്യം പോലും നമുക്ക് അറിയില്ല. കാരണം നമ്മളെ മായ ബാധിച്ചിരിക്കുകയാണ്. യ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവദാ വർത്തമാനോഭി നസഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തിയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇത് ഭഗവാൻ തരുന്ന വാക്കാണ്. ഭൗതിക പ്രകൃതിയെയും ജീവസത്തിയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെയും അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക്, അതായത് ആധ്യാത്മികമായ ജ്ഞാനം നേടിയവർക്ക് എന്താ പറയുന്നത്? നിശ്ചയമായും മോക്ഷം ലഭിക്കും. അവർക്ക് എന്തായാലും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ ഇനി വീണ്ടും ജനിക്കില്ല. ഇതൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവർ ഇപ്പോഴത്തെ ജന്മം എങ്ങനെയായാലും, അതായത് ചിലപ്പോ നീച കുലങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവരാണെങ്കിലും അതൊന്നും പ്രശ്നമല്ല. കാരണം അവര് ജ്ഞാനം നേരിട്ടുണ്ടല്ലോ. അവര് ഭഗവാനെ അറിയാം, ജീവാത്മാവ് എന്താണെന്ന് അറിയാം, പരമാത്മാവ് എന്താണെന്ന് അറിയാം, ഈ ഭൗതിക പ്രകൃതി എന്താണെന്ന് അറിയാം, ഈ പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ എന്താണെന്ന് അറിയാം. ഇനി ഇതൊക്കെയുള്ള തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാം. ഇതൊക്കെ അവരറിഞ്ഞു കഴിഞ്ഞു. അതായത് അവര് ജ്ഞാനം നേടിക്കഴിഞ്ഞു. അവര് ജ്ഞാനികളായി, ജ്ഞാനി യോഗികളായി. ഇനി അവർക്ക് എന്തായാലും കുഴപ്പമില്ല. അവർക്ക് ഇനി വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരില്ല. അവർക്ക് എന്തായാലും മോക്ഷം കിട്ടുന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാ ജ്ഞാനം കിട്ടുക? നമ്മൾക്ക് ഭക്തരുടെ സത്സംഗം വേണം, അല്ലെ? നമുക്ക് ഇതൊക്കെ അറിഞ്ഞത് കൊണ്ട് മാത്രമായില്ല. നമ്മൾക്ക് എന്ത് വേണം? ഭക്തരുടെ സത്സംഗം. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ ജ്ഞാനത്തിനനുസരിച്ചിട്ട് പ്രവർത്തിക്കണം. അല്ലാതെ വെറുതെ ജ്ഞാനം നേടി ഞാൻ അത് അറിഞ്ഞു എന്നത് കൊണ്ട് മാത്രമായില്ല. അത് നമ്മൾ വിജ്ഞാന തലത്തിലേക്ക് ഉയർത്തണം. എന്താ വിജ്ഞാനം എന്ന് പറഞ്ഞാല്? നമ്മൾ എന്താണോ ജ്ഞാനം നേടിയത് ആ ജ്ഞാനത്തെ നമ്മൾ പ്രാവർത്തികമാക്കുക, അത് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുക. അതാണ് ഈ വിജ്ഞാനം. അപ്പൊ മാത്രമേ ജ്ഞാനത്തിന് പൂർണ്ണതയുള്ളൂ. അല്ലാതെ നമ്മൾ എന്തോ പഠിച്ചു, ഞാൻ എന്തോ അറിഞ്ഞു എന്നത് കൊണ്ട് മാത്രം പൂർണ്ണമായില്ല. എന്ത് ജ്ഞാനമാണോ നേടിയത് ആ ജ്ഞാനം നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ ആണ് ആ ജ്ഞാനം പൂർണ്ണമാവുള്ളൂ. അപ്പൊ നമ്മൾ ജ്ഞാനം നേടി, അപ്പൊ നമ്മൾ മനസ്സിലാക്കി, തത്വങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാണ്. അങ്ങനെ നമ്മള് സത്സംഗത്തിൽ ചെല്ലണം. അതായത് ഭക്തരുടെ സത്സംഗം കൊണ്ട് മാത്രമേ ഭക്തി പുരോഗമിക്കുള്ളൂ. കാരണം ഭക്തരിലൂടെയാണ് ഭക്തി ലതാ ബീജം എന്നാണ് പറയുന്നത്. ഭക്തി ലതയാണ്. ആ ഭക്തരുമായുള്ള സത്സംഗത്തിലൂടെ വള്ളിച്ചെടി എങ്ങനെയാ? ഈ എന്തെങ്കിലും ഒരു താങ്ങ് വേണം. ആ താങ്ങിലൂടെ ഇങ്ങനെ പറ്റി പൊങ്ങി വരും. താങ്ങില്ല എന്നുണ്ടെങ്കിലോ അതിന് വളരാൻ പറ്റില്ല. അതുപോലെയാണ് ഭക്തി. ആ ഭക്തി ലതയാണ്. അത് ഈ ഭക്തരിലൂടെ നമുക്ക് വളർന്ന് വരണം. അപ്പൊ നമ്മളെ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് ശ്രമിക്കും. അങ്ങനെ നമുക്ക് സത്സംഗം കിട്ടും. അങ്ങനെ നമുക്ക് ഗുരുവിനെ കിട്ടും. അങ്ങനെ നമുക്ക് ഇതൊക്കെ ചെയ്ത് നമ്മളെല്ലാം മനസ്സിലാക്കും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കും. അങ്ങനെ നമുക്ക് മോക്ഷം ലഭിക്കും. അല്ലാതെ ഭഗവാൻ പറയുന്നത് വെറുതെ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ശരി, ജ്ഞാനം നേടിയപ്പോ എനിക്ക് മോക്ഷം കിട്ടി, ഞാൻ അതൊക്കെ മനസ്സിലാക്കി, ഇനി എനിക്ക് മോക്ഷം ഉറപ്പാണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അത് വിജ്ഞാനമാക്കണം, അതിനെ പ്രാവർത്തികമാക്കണം. അതിനാണ് ജ്ഞാനം. അല്ലാതെ വെറുതെ പഠിക്കാൻ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടല്ല ജ്ഞാനം തരുന്നത്. അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് മോക്ഷം നേടാം, നമുക്ക് മുക്തരാവാന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് പിന്നെ വീണ്ടും ഈ ഭൗതിക ലോകത്ത് ജനിക്കേണ്ടി വരില്ല. പ്രകൃതൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യപശ്യതി തദാത്മാന അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇനി ഭൗതിക പ്രകൃതിക്ക് അടിമപ്പെട്ട ആ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നമായ ഈ ശരീരം, ആ ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അല്ലാതെ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇതൊരു കാര്യം നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, 3-ാമത്തെ അധ്യായത്തിലെ ശ്ലോകത്തില്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശക അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ എന്ന് പറഞ്ഞിട്ട്. അതായത് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ആരാണ്? ശരീരമാണ് എല്ലാ കർമ്മവും ചെയ്യുന്നത്. ആത്മാവല്ല. ആത്മാവ് ശരിക്കും പരിശുദ്ധനാണ്. കാരണം ആത്മാവ് ഭഗവാന്റെ അംശമാണ്. അപ്പൊ ആത്മാവ് പരിശുദ്ധമാണ്. പക്ഷെ എന്ത് പറ്റി? ഈ ഭൗതിക ലോകത്ത് വന്നപ്പോ ഈ മാലിന്യം ആത്മാവിനെ പിടികൂടി. അങ്ങനെ ആത്മാവ് മറന്നു. ജീവാത്മാവിന്റെ ആ മാലിന്യം വന്നപ്പോ മറന്നു ഞാൻ ആരാണെന്നുള്ളത്. അതാണ് നമ്മൾ ഇങ്ങനെ ബന്ധനത്തിലായത്. പക്ഷെ ആത്മാവ് പരിശുദ്ധനാണ്. നമുക്ക് വീണ്ടും ആ നാമം ജപിച്ചുകൊണ്ട് ആ പരിശുദ്ധിയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ശരിക്കും ഈ കർമ്മമൊക്കെ ചെയ്യുന്നത് ആ ആത്മാവല്ല,
ശരിക്കും ഈ ശരീരമാണ് ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ഇത് മനസ്സിലാക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ സത്യം അറിയുന്നവൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ സൂര്യൻ എന്താ ചെയ്യുന്ന? ഈ ലോകം മുഴുവൻ പ്രകാശം തരുന്നത് അല്ലെ? അങ്ങനെ സൂര്യൻ ഈ ലോകം മുഴുവൻ എങ്ങനെയാണോ പ്രകാശം തരുന്നത്, അതുപോലെയാണ് ആ ജീവാത്മാവ് ആ ശരീരത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തെ മുഴുവൻ പ്രകാശമാനമാക്കുന്നു. എങ്ങനെ? അതിന്റെ അവബോധം കൊണ്ട്. നമ്മുടെ അവബോധം ഇപ്പൊ മലിനമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഭൗതിക അവബോധമാണ് ഇപ്പൊ നമുക്ക് ഭൗതികമായ കാര്യങ്ങള് ആസ്വദിക്കണം, അതിനെ എൻജോയ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് ഇപ്പൊ നമുക്ക്. അത് ഭൗതിക അവബോധമാണ്. പക്ഷെ ഇതാണോ ശരിക്കും ആത്മാവിന്റെ യഥാർത്ഥ അവബോധം? അല്ല. ആത്മാവിന്റെ യഥാർത്ഥ അവബോധം എന്ന് പറയുന്നത് കൃഷ്ണാവബോധമാണ്. അതായത് ഭഗവാനാണ് ആ അവബോധം. അതിലേക്ക് നമ്മൾ എങ്ങനെ എത്തണം? ഈ സൂര്യൻ നമുക്ക് വെളിച്ചം തരുന്നത് പോലെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്തിൽ പ്രകാശമാനമാക്കും. അപ്പൊ അതിലെ മാലിന്യങ്ങളൊക്കെ നമ്മൾ ഇല്ലാണ്ടാക്കണം. നമ്മൾ നാമം ജപിച്ച് നമ്മൾ പരിശുദ്ധരാവണം. അങ്ങനെ പരിശുദ്ധരാകുമ്പോ നമ്മുടെ ആ ഉള്ളിലെ ആ ഇരുട്ട് പോവും, ആ അന്ധകാരം പോവും. അന്ധകാരം പോയാൽ പിന്നെ എന്താണ്? അവിടെ പ്രകാശം വന്നു. പ്രകാശം വന്നാൽ പിന്നെ അന്ധകാരത്തിന് അവിടെ സ്ഥാനം ഉണ്ടോ? ഇല്ല. ആ അന്ധകാരം പിന്നെ പൂർണ്ണമായിട്ടും പോയി. പിന്നെ നമ്മളെ പ്രകാശം ആ അവബോധത്താൽ പ്രകാശമാനമാക്കും. അപ്പൊ നമ്മുടെ ഭൗതിക അവബോധത്തെ നമ്മൾ മാറ്റണം. നമ്മളെങ്ങനെ? ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് അതിനെ കൃഷ്ണാവബോധമാക്കണം നമ്മൾ. ഇവിടെ കാണാം ഒരു ഒരു മോഷ്ടാവ് കത്തിക്കൊണ്ട് ഉപദ്രവിക്കുന്നു. ഈ മോഷ്ടാവിന്റെ കയ്യിൽ കത്തിയുണ്ട്. ആ കത്തി കൊണ്ട് അയാള് ഒരു ശരീരത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒരു ഡോക്ടർ ഉണ്ട്. ഡോക്ടർ എന്താ ചെയ്യുന്നത്? അതേ കത്തി കൊണ്ട് തന്നെ ഒരു ശരീരം കീറി മുറിക്കുന്നു. അപ്പൊ രണ്ടുപേരും ചെയ്യുന്ന കർമ്മം ഒന്നാണ് അല്ലെ? അതായത് ഈ മോഷ്ടാവ് കത്തിയെടുത്തിട്ട് ശരീരം കീറി മുറിച്ചു, ഒരു ഡോക്ടറും കത്തിയെടുത്തിട്ട് ശരീരം കീറി മുറിച്ചു. പക്ഷെ എന്താണ് വ്യത്യാസം? അവര് ചെയ്യുന്ന ആ ഭാവത്തിലാണ് വ്യത്യാസം. കള്ളൻ എന്തിനാ ചെയ്യുന്നത്? അയാളെ കൊല്ലണം, നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. പക്ഷെ ഡോക്ടർ ചെയ്യുന്നത് എന്താ? ഈ ജീവൻ രക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ നമ്മൾ കർമ്മം നോക്കുന്നത് എങ്ങനെയാണ്? എന്ത് കർമ്മം ചെയ്യുന്നു എന്നല്ല, ആ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ഭാവമാണ് നോക്കുന്നത്. ഇവിടെ ഡോക്ടർ ചെയ്യുമ്പോൾ നമുക്ക് പറയാം, ഇത് തന്നെയല്ലേ ഡോക്ടറും ചെയ്യുന്നത്, ഒരു ശരീരം കീറി മുറിക്കല്ലേ. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാവം അതല്ല. എനിക്ക് ശരീരം രക്ഷപ്പെടുത്തണം, ഈ ജീവൻ രക്ഷിക്കണം, അതാണ്. അപ്പൊ നമ്മുടെ ഭാവമാണ് നമ്മുടെ കർമ്മഫലം, നമ്മുടെ കർമ്മത്തെ നിശ്ചയിക്കുന്നത്, നമ്മുടെ കർമ്മഫലത്തെ ഉണ്ടാക്കുന്നത്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാനചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുർയാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും പിന്നെ ക്ഷേത്രത്തിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ, ആ ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ഈ ശരീരം, ഈ ഭഗവാൻ ഇരിക്കുന്ന ആ ശരീരമാകുന്ന ആ ക്ഷേത്രം, അതിനെ അറിയുന്നത് ആരാണ്? ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞനല്ലേ അറിയുള്ളൂ ആ ശരീരത്തെ കുറിച്ച്. അപ്പൊ ആ ക്ഷേത്രജ്ഞൻ, അവര് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ക്ഷേത്രം നശിക്കുന്നതാണ്, ശരീരം നശിക്കുന്നതാണ്, പക്ഷെ ആത്മാവ് നശിക്കില്ല. ആ വ്യത്യാസം ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ആ ജ്ഞാനം കൊണ്ട് അത് മനസ്സിലാക്കുക. അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ. അതെന്താണ് ആ പ്രക്രിയ? ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താ? ഒറ്റ വഴിയുള്ളൂ, നമ്മൾ ഭഗവാന് ശരണം പ്രാപിക്കുക, ഭഗവാന് സേവനം ചെയ്യുക. ആ ഒരു പ്രക്രിയ മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് അറിയാനും അവർ കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ നമ്മൾ ഭഗവാനെ അറിഞ്ഞു, നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞു, അങ്ങനെ നമ്മൾ ഭഗവാനിലേക്ക് എത്തണം എന്ന് നമ്മൾ അറിഞ്ഞു. ആ ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം നമ്മൾ കണ്ടു, നമ്മൾ മനസ്സിലാക്കി. പിന്നെ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പ്രവർത്തിക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും. നമ്മൾ ആ ജ്ഞാനത്തെ വിജ്ഞാനമയമാക്കും. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പരമപദം പ്രാപിക്കാം. നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय.